ശംഭോ മഹാദേവ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര നടയിൽ 12 വിളക്ക് മഹോത്സവത്തിനൊന്ന് എത്താൻ സാധിക്കുന്നതും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പറ്റുന്നു. ഓച്ചിറയപ്പൻ്റെ തിരുനടയിൽ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആത്മനിർവൃതിയാണ്. എപ്പോൾ വന്നാലും ഓച്ചിറയപ്പനെ ദർശിക്കാതെ നമ്മൾ ഈ മണ്ണ് വിട്ട് പോകാറില്ല. ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇന്നിവിടെ നിന്ന് ഓം നമഃശിവായ മന്ത്രങ്ങളുമായി ഓച്ചിറയപ്പൻ്റെ ഈ തിരുമുറ്റത്ത് അശരണരും രോഗികളും നിർധനരും ദുഃഖിതരും എല്ലാവരും വന്നണയുന്ന ഒരു പുണ്യസങ്കേതം. ഓച്ചിറയിൽ നിന്നും നമ്മളിന്ന് ഈ ലൈവ് വീഡിയോസും ഇതും നിങ്ങൾക്കായി ഷെയർ ചെയ്യുകയാണ്. എല്ലാ സഹോദരങ്ങൾക്കും ഓച്ചിറയപ്പൻ്റെ പരബ്രഹ്മമൂർത്തിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.